ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫൈസൽ അഞ്ചുകണ്ടൻ. വെൽക്കം ടു ഫുഡ് ആൻഡ് ഫ. എല്ലാവർക്കും ഫുഡ് ആൻഡ് ഫയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് റവ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു പക്കോടയാണ്. റവ പക്കോട വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള, വൈകുന്നേര സമയങ്ങളിലൊക്കെ ചായയുടെ കൂടെ അതുപോലെ ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പക്കോടയാണ് റവ പക്കോട. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. ആദ്യം നമുക്കൊരു പാനിലേക്ക് ഒരു കപ്പ് അളവിൽ റവ മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്ത് ഒരു അല്പം നേരത്തെ പൊടിയാക്കി എടുത്തതാണ്. നമുക്കിതിനൊക്കെ ഫൈൻ റവയാണ് വേണ്ടത്, അതുകൊണ്ടാണ് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതിലേക്ക് 1/4 കപ്പ് അളവിൽ മൈദ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടുപ്പൊന്ന് ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് നമുക്ക് കൈ തൊട്ടാൽ കൊള്ളാത്ത രീതിയിലുള്ള ഒരു രൂപത്തിൽ ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ആ രീതിയിലൊന്ന് രണ്ടും കൂടെ ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നൈസായിട്ട് കുറച്ചുകൂടെ ക്രിസ്പിയായിട്ട് കിട്ടാനാണ് നമ്മളിത് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വറുത്തെടുത്തിട്ടുള്ള നിലക്കടല തൊലി കളഞ്ഞത് ചേർക്കാം. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പൊട്ടുകടലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചട്നിക്കൊക്കെ ഉപയോഗിക്കുന്ന അതേ കടലപ്പരിപ്പാണ്. ഇനി അല്പം ഫൈനായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കറിവേപ്പില ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഒരു പച്ചമുളക് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞത് ചേർക്കാം. ഇനി നമുക്ക് ഒരു സവാള വളരെ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള സവാളയാണ്, അതും കൂടെ ചേർക്കാം. സവാളയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് 1/4 ടീസ്പൂണിൽ അല്പം അധികം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉപ്പും അതുപോലെ തന്നെ മല്ലിയില, കറിവേപ്പില ഇതെല്ലാം ഒരുപോലെ എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ ചൂടുള്ള എണ്ണ, സൺഫ്ലവർ ഓയിലാണ്, ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എണ്ണ ചൂടുള്ളത് കൊണ്ട് നമുക്ക് സ്പൂൺ ഉപയോഗിക്കാം. അതിനുശേഷം നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയും മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇതിൻ്റെയൊക്കെ ഫ്ലേവർ നല്ല രീതിയിൽ കറക്റ്റായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ അല്പം ജലാംശം ഉണ്ടാവും, അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഒരു നേരിയ ചൂടുള്ള വെള്ളം, ചൂടുവെള്ളമല്ല ഒരല്പം മാത്രം ചൂടുള്ള ലൂക്ക് വാം വാട്ടർ അതുപോലത്തെ വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കുഴക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം വെള്ളം ഉപയോഗിക്കുക, കാരണം ഇതിലേക്ക് അല്പം വെള്ളം മാത്രം ചേർത്താൽ മതിയാവും. അപ്പോൾ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. ഇത് കൈ ഉപയോഗിച്ചിട്ട് നമുക്കൊരു ഉണ്ടയാക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ കയ്യിലെടുത്തുകൊണ്ട് തന്നെ ഒരു റഫായിട്ടുള്ള ഒരു ഉണ്ടയാക്കാൻ പറ്റണം. ഈ രീതിയിൽ ഇങ്ങനെ ഉണ്ടയാക്കാൻ പറ്റിയ പാകത്തിൽ നമുക്കിതിനെ മാറ്റിയെടുക്കാം. എന്നിട്ട് എണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം. ഒരു ചീനച്ചട്ടി വെച്ചൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ കയ്യിൽ ഒരു ഉരുളയാക്കി മാറ്റാം. എന്നിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് സ്മൂത്തായിട്ടുള്ള ഒരു ഉരുളയാക്കി മാറ്റരുത് ഒരു കാരണവശാലും. റഫായിട്ട് തന്നെ ഉരുളകളാക്കി മാറ്റുക. എന്നാൽ മാത്രമേ ഇതിനകത്തേക്കൊക്കെ എണ്ണ കയറിയിട്ട് അതിൻ്റെ ഉൾവശമൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ നേരത്തെ തന്നെ നമുക്ക് ഉരുളകളാക്കി വെക്കാം, അല്ലെങ്കിൽ വറുത്തെടുക്കുന്ന സമയത്ത് നമുക്ക് ഉരുളകളാക്കി മാറ്റി ഫ്രൈ ചെയ്ത് കോരിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ എളുപ്പമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു വശം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് ടേൺ ചെയ്ത് കൊടുക്കാം. 2 വശം നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതിൻ്റെ പുറകു വശത്തുള്ള പരിപ്പ്, കടലപ്പരിപ്പ് ഒന്നും കരിഞ്ഞു പോവാതെ നോക്കണം. അതുപോലെ തന്നെ നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള ഉണ്ട്, അത് കരിഞ്ഞു പോകാൻ നോക്കണം. ഒരു കാരണവശാലും ഫ്ലെയിം കൂടി പോകരുത്. മീഡിയം ടു ലോ ഫ്ലെയിം അതിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത് നല്ല മുരിഞ്ഞ് വരുന്ന സമയത്ത് ഇതിൻ്റെ പുറകു വശത്തുള്ള സവാള അത് നല്ല രീതിയിൽ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരും. ആ രീതിയിൽ എത്തുന്ന സമയത്ത് നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പോൾ നല്ല ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല സവാളയുടെയും അതുപോലെ തന്നെ മല്ലിയില ഇതൊക്കെ ഒന്ന് വെന്ത് വരുന്നതിൻ്റെ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇതേ രീതിയിൽ ഈ സവാളയൊക്കെ ഒന്ന്
കുറച്ച് ഡാർക്ക് ബ്രൗൺ കളറാവുക, അതുപോലെ തന്നെ നമ്മുടെ പക്കോട ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കിതൊന്ന് കോരി മാറ്റാം. ഈ രീതിയിൽ ബാക്കിയുള്ള പക്കോടയും കൂടെ നമുക്ക് ഉരുളകളാക്കിയിട്ട് എണ്ണയിൽ കോരി മാറ്റാം. കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്ത് കിട്ടുന്ന ഒന്നല്ല, കുറച്ച് സമയം എടുക്കും മറ്റ് പക്കോടനെ അപേക്ഷിച്ച്. അതുകൊണ്ട് തന്നെ ഫ്ലെയിം കൺട്രോൾ ചെയ്തുകൊണ്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഇതേപോലെ തന്നെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കൊന്ന് കോരി മാറ്റാം. അപ്പോൾ വളരെ കുറച്ച് എണ്ണ മാത്രമേ ഇതിന് ഉപയോഗിക്കേണ്ടതായിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ പുറകുവശം നല്ല ക്രിസ്പിയാണ്, മുരിഞ്ഞിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉൾവശമാണെങ്കിൽ നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഇത് വറുത്ത് കോരിയെടുക്കേണ്ടത്. ഇത് നമുക്ക് വേണമെങ്കിൽ ചട്നിയുടെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കഴിക്കാം. കട്ടൻ ചായയുടെ കൂടെ വൈകുന്നേര സമയത്ത്, ഇനി ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ ഇത് വളരെ നല്ലതായിരിക്കും. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്കൊക്കെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള റെസിപ്പികളുമായി, വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഫുഡ് ആൻഡ് ഫൈൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് എൻജോയ് വാച്ചിങ് ഫുഡ് ആൻഡ് ഫൈൽ.